വെൽക്കം ബാക്ക് ടു ഫ്യൂഷൻ വണ്ടേഴ്സ്. അപ്പോൾ ഫെബ്രുവരി 14th ഒക്കെ കഴിഞ്ഞു, ഒരുപാട് പേര് വാലന്റൈൻസ് ഡേ ഒക്കെ ആഘോഷിച്ചു. പക്ഷെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാത്ത ഒരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്. അത് ചിലപ്പോൾ ഇതുവരെ ഒരു റിലേഷൻഷിപ്പിലാകാത്തവരായിരിക്കാം, കല്യാണം കഴിയാത്തവരായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട് ബ്രേക്കപ്പ് ആയിപ്പോയവരായിരിക്കാം. അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ വീഡിയോ ചെയ്യാനുണ്ടായിരുന്ന ഇൻസ്പിറേഷൻ ഞാൻ പറയാം. ആദ്യത്തെ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കൊമേഡിയൻ രമേഷ് പിഷാരടിയുടെ ഒരു ഷോയിൽ നിന്നുള്ള ഒരു ഒരു വാചകമായിരുന്നു. ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ, വെറുതെ ഒരു കാര്യമില്ല, പ്രേമമില്ലാത്തവനെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം. അതായിരുന്നു ആദ്യത്തെ ഇൻസ്പിറേഷൻ. പിന്നെ ഉണ്ടായ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിലൊരു കോമഡി സീരീസ് ഉണ്ടല്ലോ നമ്മുടെ കരിക്കെന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ വളരെ പോപ്പി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കോമഡി സീരീസ് ആണിത്. കരിക്കിൽ നമ്മുടെ ലോല എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്, ആ ക്യാരക്ടർ പറയുന്ന ഒരു വാചകമുണ്ട്. ഈ ഫെബ്രുവരി 30 ആഡ് ചെയ്തിട്ട് ഫെബ്രുവരി 14 എടുത്ത് കളയണോ അല്ലേ, വെറുതെ ബാക്കിയുള്ളവനെ കഷ്ടപ്പെടുത്താൻ. ഈ രണ്ട് വാചകമായിരുന്നു വാലന്റൈൻസ് ഡേ ആഘോഷിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്. ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഫെബ്രുവരി 14 ഒരു ദിവസം വേണമെങ്കിൽ പോയിക്കോട്ടെ, ബാക്കി 364 ദിവസവും ഞങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതാണല്ലോ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ എത്ര പേര് ആഘോഷിക്കാറുണ്ട് 364 ദിവസം? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആഘോഷിക്കുന്ന. നമുക്ക് വേണ്ടിയിട്ട് ആഘോഷിക്കണമെങ്കിൽ ഒരു ദിവസം തന്നെ വേണം. ആ ദിവസം നമ്മൾ തന്നെ ഈ വാലന്റൈൻസ് ഡേക്ക് ബ്ലാക്ക് കളറിലെ ഡ്രസ്സൊക്കെ ഇട്ട് ആന്റി വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നടക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നാട്ടോ എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ. അപ്പോ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡേ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ഡേ സെലക്ട് ചെയ്യുക. അതൊരു പബ്ലിക് ഹോളിഡേ വേണ്ട, എന്താ നിങ്ങളുടെ ബർത്ത്ഡേ വേണ്ട, വേറെ അങ്ങനെ നമ്മൾ ലീവ് എടുക്കുന്ന ദിവസങ്ങളൊന്നും വേണ്ട. അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു ദിവസം നിങ്ങൾ ലീവ് എടുക്കുക. ഇപ്പൊ ഫെബ്രുവരി 14 എന്തൊക്കെ ജോലികളുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും റിലേഷൻഷിപ്പിലായിട്ടുള്ളവർ അവരുടെ ഡേ അത് ആഘോഷിച്ചിരിക്കും. ഒരു ഡേ സെലക്ട് ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആ ദിവസം എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാം എന്നുള്ളത്. ഗേൾ ഫ്രണ്ടിനെയോ ബോയ് ഫ്രണ്ടിനെയോ ആയിട്ടാണ് നമ്മൾ ഒരു ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കും, ഒരു ലഞ്ചിന് അല്ലെങ്കിൽ ഒരു ഡിന്നർ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. കപ്പിൾസ് നമ്മൾ കല്യാണം കഴിഞ്ഞവർക്കാണെങ്കിലും അറിയാം, നമ്മളൊരു ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോകുന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ? യെസ്, ഫസ്റ്റ് തിങ് ബൈ എ ഗിഫ്റ്റ് ഫോർ യു. നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുക. അത് ആദ്യം കേൾക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഇതായിട്ട് തോന്നുന്നു, എന്താ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കാറുണ്ടല്ലോ എന്ന് പറയാം. പക്ഷെ ഗിഫ്റ്റ് വാങ്ങിക്കുന്നതും നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്നതും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ അതിലൊരു കോട്ടൊക്കെ എഴുതും, ടു മൈ ഡിയർ, ടു മൈ ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മൾ എഴുതും. അപ്പം അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു കോട്ടൊക്കെ എഴുതിയിട്ട് ഒരു കാർഡൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമ്മൾക്ക് വേണ്ടി തന്നെ വാങ്ങിക്കുക, പാക്ക് ചെയ്ത് വാങ്ങിക്കുക, ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് വാങ്ങിക്കുക. അങ്ങനെ ഫസ്റ്റ് തിങ് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുക, അതിപ്പോൾ അൺബോക്സ് ചെയ്യരുത്. സെക്കൻഡ് തിങ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏത് റെസ്റ്റോറൻറ്റിലാണ്, നിങ്ങൾക്ക് നല്ലൊരു ആംബിയൻസ് ഉള്ള ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കുക, ഫുഡ് കഴിക്കുക, അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. ഒറ്റയ്ക്ക് ഫ്രണ്ട്സ് വേണ്ട, വേറെ ആരും വേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒറ്റയ്ക്ക് തന്നെ പോവുക ഏറ്റവും നല്ലത്. നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കുറച്ച് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് സെലക്ട് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് ലോക്കലിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കുക്കിംഗ് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് ഫുഡ് ഉണ്ടാക്കുക. നിങ്ങളുടെ ഒറ്റ ടേബിൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വെച്ചിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. തേർഡ് തിങ് ഗോ ഫോർ എ മൂവി. നിങ്ങൾ ഒറ്റയ്ക്കൊരു മൂവിക്ക് പോവുക. ഒറ്റയ്ക്കൊരു മൂവിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവോയ്ഡ് റൊമാൻറ്റിക് മൂവീസ് അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ മൂവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പോവാം കോമഡി മൂവീസിന് പോവാം,
അതുപോലെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കുറെ മൂവീസ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള മൂവീസിന് പോവാം, ആനിമേറ്റഡ് മൂവീസിന് പോവാം, കാർട്ടൂൺസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പോവാം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അങ്ങനെയുള്ള ഏതെങ്കിലും മൂവീസ് കാണാനായിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പോവാം. നമ്പർ 4, ഏതെങ്കിലും ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവുക. ഇപ്പോൾ പാർക്കായിക്കോട്ടെ, ബീച്ചായിക്കോട്ടെ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഇരിക്കാനായിട്ട് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവുക. അവിടെ ചെന്നിട്ട് വേണം നിങ്ങൾ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ. ഒരു കാര്യം മറക്കരുത്, എവിടെ പോയാലും എന്ത് ചെയ്താലും ടേക്ക് സെൽഫീസ്. കാരണം സെൽഫീസ് എടുക്കുക, സ്റ്റാറ്റസ് ഇടുക, ഇതൊക്കെ നമ്മൾക്ക് തന്നെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് കാണുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ, ഹൗ യു സെലിബ്രേറ്റ് യുവർ സെൽഫ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും മീൻസ് അന്നത്തെ ദിവസം നമ്മൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എല്ലാം ടേക്ക് എ സെൽഫി. പിന്നെ കുറച്ച് ടൈം വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ലൊക്കാലിറ്റിയിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു സ്ലം ഏരിയയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭിക്ഷക്കാരൊക്കെയുള്ള സ്ഥലങ്ങൾ ഓർ ഓർഫണേജസ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് ടൈം നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാം. നിങ്ങളെ ആവശ്യമുള്ള ആളുകൾ അവിടെയുണ്ട്, അവരെയായിട്ട് കുറച്ച് നേരം നിങ്ങൾക്ക് സംസാരിക്കാം. കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. കുറച്ചും കൂടെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു നേരത്തേക്കുള്ള ഒരു ഫുഡ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാം, അവർക്കത് കൊടുക്കാം. അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അവരുടെ കൂടെ സെൽഫീസ് എടുക്കാം, അവരായിട്ടിരുന്ന് പാട്ട് പാടാം, സംസാരിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരായിട്ട് ചെയ്യാം. നിങ്ങളുടെ ഹാപ്പിനെസ് കുറച്ച് പേർക്കും കൂടെ സ്പ്രെഡായി കിട്ടും.